ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം ഗുരുജി. ഹരേ കൃഷ്ണ പ്രണാമം ഗുരുജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാമം പ്രഭുജി. എന്റെ വോയിസ് ഇതായിരുന്നു അല്ലേ, സോറി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ സഹനലളിത ശ്രീ വിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് की जय आनंद कोटि वैष्णव भक्तर की जय. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രഭുജി ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുഖായ പ്രഭുജിക്ക്? സുഖയില്ല? കുറഞ്ഞു ചെറുതായിട്ട് ഒരു പനി പിടിച്ചു. ഹരേ കൃഷ്ണ, കുഴപ്പമില്ല. വാസുദേവ. നമുക്കിന്ന് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ? 4ഉം 5ഉം 3ഉം 4ഉം അല്ലേ? മൂന്നാമത്തേത് ആരാ പറയുന്നത് ക്വസ്റ്റ്യൻസ്? ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ വായിക്കട്ടെ? ശരി. ലിനി മിത്ര. ഹരേ കൃഷ്ണ. ശരി, മാതാജി വായിച്ചോളൂ. ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാക്കുന്നത് എങ്ങനെ? ഞാനൊരു സെക്കൻഡ് ഞാനൊന്ന് നോട്ട് ചെയ്തോട്ടെ, എന്നിട്ട് കാരണം പലരും. ഹരേ കൃഷ്ണ. അതെ, അധികം കടന്നു അമ്മ
അമ്മ ഇച്ചിരി പതുക്കെ പറഞ്ഞു. ഇവിടെ ഓണാണേ അങ്ങോട്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ശരി, അപ്പൊ ഹരേ കൃഷ്ണ പ്രഭുജി. ലിനി മാതാജി പറഞ്ഞോളൂ. ഒന്നാമത്തത്, ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത് എങ്ങനെ? കൃഷ്ണന്റെയും ഉത്തമനായ ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അതായത് ഒന്നുകൂടെ പറഞ്ഞ മാതാജി. കൃഷ്ണന്റെയും ഉത്തമനായ ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിയുത സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യം, ആചാര്യന്റെ കാരുണ്യാണ് അല്ലെ, പരിശുദ്ധ ഭക്തന്മാരുടെയും അയാളുടെ സത്സംഗവും കൃഷ്ണബോധത്തിലേക്കുള്ള ആകർഷണ മഹാഭാഗ്യത്തിന് ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത്. അതെ, അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ആചാര്യന്റെ കാരുണ്യം. അതാണ് നമ്മള് പറയുന്നത്. ആചാര്യന്റെ കാരുണ്യം ഇല്ലാതെ നമ്മ ഭഗവതിയിൽ പഠിക്കുന്നുണ്ടല്ല ഇത്, അതായത് പരിപ്രശ്നായ സേവോപദേശാന്തി ഞാൻ ഇന്ന് പറയുന്നുണ്ടല്ല. അതേ തന്നെ ഒരു ഭഗവത്ഭക്തന്റെ ഒരു കാരുണ്യം ഇല്ലാതെ നമുക്ക് കണക്ഷൻ കിട്ടൂല ഭഗവാനായിട്ട്. അതാണ് പ്രത്യേകത. അതാണ് നമ്മള് അവര് എപ്പോഴും, നമ്മളിപ്പോ ഇതിലെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്ന ഇണ്ടായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ലഭിക്കില്ല എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവത്തിൽ 11-ാം സ്കന്ധത്തിൽ 20:8 ഭഗവാൻ ഉദ്ധവനോട് പറയുന്നതുണ്ട്. ഭഗവാൻ പറയുന്നു, പ്രിയപ്പെട്ട ഉദ്ധവ, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ. പൂർണ്ണമായും കാമ്യ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകുന്നില്ലെങ്കിൽ പോലും, അഥവാ പൂർണ്ണമായും ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം ത്വരിത ഫലദായകമാണ്. അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണമെന്ന് പറഞ്ഞേ, അസാധാരണ ഭാഗ്യം വേണം അല്ലെ. സാധാരണ ഭാഗ്യമൊന്നും പോരാ ഭഗവാനെ കിട്ടണമെങ്കിൽ. അസാധാരണ ഭാഗ്യമുള്ളവർക്ക് എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ സംസാര ഭാഗവതത്തിൽ തന്നെ പറഞ്ഞു തന്നു, മനസ്സിലായേ. അല്ലാതെ ഭഗവാൻ അങ്ങനെ പെട്ടെന്ന് ലഭിക്കില്ല. അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഭഗവാനോട് ആഭിമുഖ്യം തോന്നുള്ളൂ എന്നാ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, അത് എന്താണ്, കാമ്യകർമ്മങ്ങളിൽ മുക്തനായില്ലെങ്കിൽ പോലും അവന് കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ്, ഭഗവാനോട് അതിയായ ഒരു ആഗ്രഹം അവനിൽ ഉണ്ടായിരിക്കും. അപ്പോഴാണ്, അഥവാ ആ സേവനം അഥവാ പൂർണ്ണമായും ഭക്തിയുത സേവനം മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം ദുരിത ഫലദായകമാണ്. അപ്പൊ അൾട്ടിമേറ്റ് പറയണത് എന്താണ്, ഭഗവാനോടുള്ള അത്ര സ്നേഹം നമുക്ക് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളിൽ അത് മുഴുവനെ വന്നിട്ടില്ല. അതാണ് പ്രത്യേകത. ഹരേ കൃഷ്ണ. അടുത്തത് ഹരേ കൃഷ്ണ. ഒരു ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം, അവയെ ആധാരമാക്കിയുള്ള ചർച്ചയിലുള്ള വൈദഗ്ധ്യം എന്നിവ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങളാണ്. അവർ തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം അയാൾക്കുണ്ടായിരിക്കും. ഭക്തിയുത സേവനത്തിനുള്ള നിയതമായ മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ അയാൾക്ക് കഴിവുണ്ട്. മതി ഇത്ര മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അയാ വേദഗ്രന്ഥങ്ങളിൽ അടിയുറച്ചുള്ള അറിവ് ഉണ്ടായിരിക്കണം അല്ലെ. പിന്നെന്താണ്, പിന്നെ അവയെ ആധാരമക്കളെ ചർച്ചയിൽ വൈവിധ്യം ഉണ്ടായിരിക്കണം. പിന്നെ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്മാരുടെ ലക്ഷണം ഇതൊക്കെയാണ്. തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിക്കാനുള്ള സാമർഥ്യവും അവരിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അടുത്തത് 4. എങ്ങനെയുള്ളവരാണ് മധ്യമ ശ്രേണിയിൽപ്പെടുന്ന ഭക്തർ? മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി ന്യായവാദം നടത്തുന്നതിൽ വലിയ സാമർഥ്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ലക്ഷ്യത്തെക്കുറിച്ച് ദൃഢമായ വിശ്വാസമുള്ളവരാണ് മധ്യമ ഭക്തന്മാർ. ഭക്തിയുത കൃഷ്ണ സേവനത്തിൽ അത് മതി, അത്ര മതി. കാരണം ഇത്രേ ഉള്ളൂ മെയിനായിട്ട് പറയണത്. അതായത് ഭഗവാനോട് ഭക്തി എന്തായാലും ഉണ്ടാവും. അതിന് പിന്നെ മാറ്റം വരില്ല, അത് ഉറച്ചു കഴിഞ്ഞു. പക്ഷെ എന്താണ്, അവർക്ക് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വലിയ കാര്യങ്ങൾ അറിവുണ്ടാവണം എന്നില്ല. അതാണ് രണ്ടാമത്തെ തരം ഭക്തന്മാർ പറഞ്ഞത്. അവർക്ക് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ കിട്ടണമെന്നില്ല.
പക്ഷെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം അവരിലേക്ക് വന്നിട്ടുണ്ടാവും. അതാണ്. ഓക്കെ, അടുത്തത്. മൂന്നാമത്തെ വിഭാഗം ഭക്തരെ പറയുന്നത് എന്താണ്? അവരെ കുറിച്ച് വിശദമാക്കുക. ആരംഭകർ എന്നോ പുതുവിശ്വാസികൾ എന്നോ വിശേഷിപ്പിക്കപ്പെടാവുന്നവരാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. ഇവരുടെ വിശ്വാസം ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ അംഗീകരിക്കുന്നുമില്ല. ശക്തമായ വാദഗതികളുടെ മുമ്പിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധവും ഇവർക്കില്ല. അപ്പൊ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഇത് ആരംഭ ഭക്തർ എന്നാണ് പറയുന്നത് അല്ലെ. പിന്നെ ഇവരിൽ തന്നെ നമുക്ക് ജനറൽ ആയിട്ട് വീണ്ടും മൂന്നാലായിട്ട് തിരിക്കുന്നുണ്ട്. ജിജ്ഞാസുകൾ, ജ്ഞാനികൾ, ഇതൊക്കെ അവരിലാണ് വരുന്നത്. പിന്നെ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇവര് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും അങ്ങനത്തെ രീതിയിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസം തന്നെ തകർന്നു പോകുമെന്ന് പറഞ്ഞു. അത് എപ്പോഴും താഴ്ത്ത് വീഴാൻ സാധ്യതയുള്ള ആ വിഭാഗമാണ് ശരിക്കും എന്താണ് കനിഷ്ക ലെവൽ അല്ലെങ്കിൽ ആരംഭ ഭക്തർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആരംഭ ഭക്തരായിട്ടുള്ള നമ്മളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് നമ്മൾ എപ്പോഴും പറയേണ്ടത് അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവർ ഈ നിരീശ്വരവാദികൾ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ചെവി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭക്തി തന്നെ നശിച്ചു പോകും. കാരണം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. ആ അടിയുറച്ച വിശ്വാസം നമ്മളിൽ എത്തിയിട്ടില്ല. അത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം ആരംഭ ഭക്തർ. അതാണ് അതിന്റെ ഒരു രത്ന ചുരുക്കം പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്തത്. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ഭക്തർ ആരെല്ലാം ആണെന്ന് ഭഗവത്ഗീത പറയുന്നു. അവരുടെ ആരാധന ഏത് വിധത്തിലായിരിക്കും? ഉദാഹരണങ്ങൾ പറയുക. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരാണ് ഉള്ളത്. വിപത്തിൽ അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ടവർ, പണം ആവശ്യമുള്ളവർ, ജിജ്ഞാസുക്കൾ, ജ്ഞാനികൾ. പിന്നെ അവരുടെ ആരാധന എന്ന് പറയുമ്പം ഏതെങ്കിലും ആരാധനാലയത്തിലെത്തി സ്വന്തം ഭൗതിക സുഖത്തിന് ആശ്വാസം കിട്ടാനായി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അതല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിനോ അന്വേഷണ കൗതുകത്തിനോ തൃപ്തിപ്പെടുത്താനോ വേണ്ടി ആരാധന നടത്തുന്നു. പിന്നെ ഉദാഹരണം ഇത് പറയുന്നത് ഒന്നുകൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിജ്ഞാസുകൾ അല്ലെ. 4 തരം വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞത്. ഒന്ന് ജിജ്ഞാസുകള്, ഒന്ന് ജ്ഞാനികള്, പിന്നെ തന്നെ ദുഃഖം വരുമ്പോൾ അല്ലെ, ദുഃഖത്തില്, പിന്നെ സാമ്പത്തികം. ഈ 4 കാര്യത്തിന് വേണ്ടി ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. അവരെന്താണ്? അവര് സുഹൃത്തുക്കളെ കൂട്ടത്തിൽ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഭഗവാനിലേക്ക് എത്താനുള്ള ആഗ്രഹം അവരിലുണ്ട്. അപ്പൊ ഈ പ്രാരംഭ ഭക്തരിലും താഴ്ന്ന ലെവലിലാണ് ആര് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 ഗ്രൂപ്പുകളും തിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് സംഭവിക്കുന്നത്? ഇവർക്ക് ഈ ഒരു ആഗ്രഹം കാരണം കൊണ്ടാണ് അവരെത്തുന്നത്. മറ്റേ കനിഷ്ക ഭക്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഭഗവാനിലേക്ക് അടക്കാൻ അവർക്ക് പ്രത്യേകിച്ച് ഇതുണ്ടാവില്ല. ഹരേ കൃഷ്ണ. അടുത്തത് ഇവന്റെ ഉദാഹരണങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ധ്രുവ മഹാരാജാവ്, ഗജേന്ദ്രൻ, സനാതനൻ, സനന്ദൻ, സനത് കുമാരൻ തുടങ്ങിയ ജ്ഞാനികൾ, ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘം. ഓരോന്നോരോന്നിട്ട് പറഞ്ഞ് ദുഃഖം ധ്രുവ മഹാരാജാവ് അച്ഛന്റെ രാജ്യം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഭഗവത് സേവനത്തിൽ പുറപ്പെട്ടത്. അതാനെന്ന് പറയുമ്പോ ധ്രുവ മഹാരാജാവ്. അടുത്തതാരാ? ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ എന്ന് പറയുമ്പോ ഗജേന്ദ്രൻ ദുഃഖം അല്ലെ. ദുഃഖം വന്നപ്പോൾ ഭഗവാൻ വിളിച്ചത്. പിന്നെ സനാതനൻ, സനന്ദൻ, സനത് കുമാരൻ തുടങ്ങിയ ജ്ഞാനികൾ. പിന്നെ ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘത്തിന്റെ കഥ. അവർ ജിജ്ഞാസുക്കളായിരുന്നു. ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘം. അതാണ്, അത് ജിജ്ഞാസുക്കളായിരുന്നു. ഓക്കെ, അടുത്ത 7. 4 തരം ആരംഭ ഭക്തരിൽ ജ്ഞാനിയെയാണ് ഭഗവാന് ഏറ്റവും പ്രിയം എന്ന് പറയാൻ കാരണമെന്ത്? ജ്ഞാനിക്ക് കൃഷ്ണാഭിമുഖ്യമുണ്ടായാൽ ഒരിക്കലും ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി കൈനീട്ടുകയില്ല എന്നത് തന്നെ കാരണം. ജ്ഞാനി ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. സാമ്പത്തിക ലാഭമോ ദുരിത നിവൃത്തിയോ മറ്റെന്തെങ്കിലുമോ അയാൾ ആഗ്രഹിക്കുന്നില്ല. അത് ജ്ഞാനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജ്ഞാനിക്കറിയാം എന്താണ് ശരി, എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്താണ് ഭൗതിക ലോകം, എന്താണ് ആത്മീയ ലോകം എന്നുള്ള കാര്യം ആ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിച്ചിരിക്കും. അതാണ് പറയുന്നത് ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് പറയുന്നത് ഭഗവാൻ. ഓക്കെ, 8. ഒരുവൻ ഭക്തി സേവനത്തിന് യോഗ്യത നേടുന്നത് എപ്പോഴാണ് എന്ന് ഭഗവത്ഗീത ഉറപ്പിച്ചു പറയുന്നത്?
ബ്രഹ്മസാക്ഷാത്കാരത്തെ തുടർന്ന് ഭൗതികമായ ക്ലേശോദ്വേഗങ്ങളിൽ നിന്ന് മുക്തനായി ജീവാത്മാക്കളെ മുഴുവൻ തുല്യ നിലയിൽ കാണാനുള്ള അവസ്ഥ വരുമ്പോൾ ഒരുവൻ ഭക്തി സേവനത്തിന് യോഗ്യത നേടുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മെയിനായിട്ട് പറഞ്ഞതായ എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഈ യോഗ്യത തന്നെ എത്തുന്നത്. കാരണം വളരെ വളരെ സിമ്പിൾ ആണ് അല്ലെ, മറ്റുള്ളവരുടെ കാരുണ്യം കാണിക്കാണ്ട് ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ എല്ലാവരോടും കാരുണ്യമാണ്. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ എല്ലാതും നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവും? അപ്പൊ അതാണ് പറയുന്നത്. നമ്മളെല്ലാവരും വളരെ സിമ്പിൾ കൺസെപ്റ്റ് ആണ്. നമ്മള് ഇതൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഉയരാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞാനൊരു ഭക്തനോ അല്ലെങ്കിൽ ഒന്നും നമുക്കൊന്നും പറയാനുള്ള ഒരു യാതൊരു യോഗ്യത ഇല്ല എന്നാണ്. കാരണം എന്താ വെച്ചാൽ ആചാര്യന്മാര് അത്ര വിനയാണ് അവരെ സംബന്ധിച്ച്. അവര് തന്നെ പറയണതാണ്, നമുക്ക് നമ്മുടെ ചൈതന്യ മഹാപ്രഭു തന്നെ പറയണതാണ്. അപ്പൊ എന്താ നമ്മളെ കാര്യം? അപ്പൊ അത്രയും താഴ്ന്ന അത്രയും വിനയായിരിക്കണം ഭക്തന്മാരെ സംബന്ധിച്ച്. എന്നാലേ നമുക്ക് ഭക്തി, നമ്മളായി ഉദ്ദേശിക്കുന്ന ലെവലുള്ള ഭക്തി നമ്മളിലേക്ക് വരുള്ളൂ. അതാണ് ഇതിലൊക്കെ പറയുന്നത്. അടുത്തത് 9. എങ്ങനെയുള്ളവർക്ക് ഭക്തിയുത സേവനത്തിന്റെ സ്വാദ പിടിക്കുകയില്ല. ഭൗതികതയിലോ ആത്മീയതയിലോ സ്വന്തം ഐന്ദ്രിയ സംതൃപ്തനത്തിന് ആഗ്രഹിക്കുന്ന ഒരാൾക്കും ഭക്തിയുത സേവനത്തിന്റെ സ്വാദ പിടിക്കുകയില്ല. അതായത് എന്താണ്, അതിലൊരു നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് ബലം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ, എന്ത് ചെയ്താലും ബലം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താണ് അത് അതിന് നമ്മൾ മുക്തിക്കപ്പുറം എന്നൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങള്, അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സാധു കിട്ടില്ല എന്ന് പറഞ്ഞത്. നമ്മള് അത് സമർപ്പണ ഭാവത്തോടെ ആയിരിക്കണം കാര്യങ്ങൾ ചെയ്യുക. അല്ലാത്തടത്തോളം കാലം നമുക്ക് നമുക്ക് അതിന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. അടുത്തത് 10. മുക്തി ഭുക്തി എന്നിവ എന്താണ്? മുക്തി എന്നാൽ ഭൗതിക സുഖം. ഭൗതിക സുഖങ്ങളിൽ നിന്നുള്ള മോചനം നേടി ഈശ്വരനിൽ ലയിക്കലാണ് മുക്തി. ഭുക്തിയോ? ഭുക്തി എന്നാൽ ഭൗതിക സുഖം. ഓക്കെ, ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക സുഖം. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക സുഖങ്ങളിൽ നിന്നുള്ള മോചനം. ഭൗതിക സുഖങ്ങളിൽ നിന്ന് മോചനം. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഭൗതിക സുഖങ്ങളിൽ നിന്ന് മോചനമായിട്ടുള്ള വ്യക്തി ആത്മീയത അല്ലെങ്കിൽ ഭഗവാനുള്ള ശരണാഗതി എത്തിയിട്ടുണ്ടാവില്ല. അതാണ് മുക്തി തമ്മില് വ്യത്യാസം. മുക്തിയും ആത്മസമർപ്പണം അല്ലെങ്കിൽ ഭഗവത് സേവനം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം എന്നൊക്കെ പറഞ്ഞ അടുത്ത ലെവലാണ് നമ്മളോട് പറഞ്ഞു തരികയാണ്. മുക്തിയായാലും ഓരോ ശ്രേണിയിൽ തന്നെയാണ് വരുന്നത്. ഒന്ന് ഭൗതിയിൽ നിന്ന് മാറുന്നു, ഒന്ന് ഭൗതികയിൽ നിലനിൽക്കുന്നു. അത്രേ ഉള്ളു വ്യത്യാസം. അടുത്തത് ചൈതന്യ മഹാപ്രഭു കൃഷ്ണനോട് അപേക്ഷിച്ചത് എന്താണ്? നന്ദപുത്ര, ചൈതന്യ മഹാപ്രഭു കൃഷ്ണനോട് അപേക്ഷിച്ചു, നന്ദപുത്ര, അസംഖ്യം അനുഗാമികളുടെയോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വേർപെടലോ എനിക്ക് വേണ്ട. തുടരെ തുടരെ എത്ര ജന്മങ്ങൾ വേണമെങ്കിലും ഉണ്ടാവട്ടെ, എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അങ്ങയിലുള്ള ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. അതെ, അത് നമ്മൾ പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നത് അതാണ്. കാരണം എന്താണ്, ആ അചഞ്ചലമായിട്ടുള്ള ഭക്തി എനിക്ക് നിലനിൽക്കും, വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക്. അപ്പൊ അതെന്താണ്, അത് നമ്മളോട് പറഞ്ഞു തരാണ്. അതാണ് ഭക്തി എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വേറെ ഒന്നും പ്രതീക്ഷിക്കാതെ ഭക്തി മാത്രം. ചൈതന്യ മഹാപ്രഭുർക്ക് അത്രയധികം നമുക്കറിയാം ശിഷ്യന്മാരുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അതിൽ തന്നെ ശിഷ്യന്മാരിൽ തന്നെ അതിന്റെ ചൈതന്യ ചരിതാമൃതത്തിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒരേ ശിഷ്യന്മാരെ തന്നെ കുറെ ശൃംഖലകൾ പിന്നെ വരുന്നുണ്ട്. അതൊക്കെ ഒരേ ഗോപി മഞ്ചേരിയും അങ്ങനെ കുറെ മഞ്ചേരികളൊക്കെ പറ്റിയിട്ടൊക്കെ അതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. അത്രയും ശിഷ്യന്മാരുണ്ടായിരുന്നാണ്. അപ്പൊ അതിന് പറഞ്ഞു, എനിക്ക് ഈ ശിഷ്യന്മാരെ അതേപോലെ ധനോ അല്ലെങ്കിൽ സ്ത്രീയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഭഗവാന്റെ അചഞ്ചലമായിട്ടുള്ള ഒരു ഭക്തി മാത്രം മതി. കാരണം എന്താണ്, ആ ലെവലിലേക്ക് എന്നെ ഉയർത്തണമേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ലെവലിലേക്ക് എന്നെ ഉയർത്തണമേ എന്നുള്ള ചിന്താഗതിയാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആയിരിക്കണം നമ്മള് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അടുത്തത് ശ്രീമദ് ഭാഗവതം 4:9-10 ധ്രുവകുമാരൻ പറയുന്നത് എന്ത്?
ധ്രുവൻ പറയുന്നു, ഭഗവൻ, അങ്ങയുടെ പാതാരവിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവ്യക്തികവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെയിരിക്കെ ഏറിപ്പോയാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാനാവുക? അവരുടെ ആനന്ദം എങ്ങനെയാണ് ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന ആനന്ദത്തിന് സമാനമാവുക? ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞോ? അത്രേ ഉള്ളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പൊ ഇനി നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. ഇനി ആരാ വായിക്കുന്നത്? അടുത്തത് നാലാമത്തെ. ആരെങ്കിലും വായിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി, ഞാൻ വായിക്കാം പ്രഭുജി. ഏതിന്? എന്താ? ഹരേ കൃഷ്ണ, ഞാനും വായിക്കാം. ഒന്ന് സൗണ്ട് ക്ലിയർ ആയിട്ട് പറയണം. അതിൽ കുറച്ച് അടുത്ത് നിന്നിട്ട്, അല്ലെങ്കിൽ സൗണ്ട് ക്ലിയർ ആവില്ല. ക്ലിയർ ഇല്ലേ? ക്ലിയർ ഉണ്ട്. കുറച്ചും കൂടെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഒന്ന് ശബ്ദത്തിൽ സംസാരിക്കണം. എല്ലാവരും ഒന്ന് ക്ലിയർ ആവണമല്ലോ, അത് കാരണം കൊണ്ടാ. ഹരേ കൃഷ്ണ. ഒന്നാമത്തത്, ഭക്തിയുത സേവനം നടത്തുന്ന കാര്യത്തെ എത്ര കാര്യമായിട്ടാണ് കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 4:20-24 ഋതുരാജാവിന്റെ പ്രാർത്ഥന എങ്ങനെയാണ്? അപ്പൊ അത് പറയുന്നത്, ഭഗവാനെ, മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പാതാരബിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ, സർവാതിശയിയായ ഈ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്ര നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എന്റെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ. ശരി. ഭാഗവതത്തിൽ പറയുന്ന 4-ാം സ്കന്ധത്തിൽ 20-24 പൃഥ്വിമഹാരാജ് പ്രാർത്ഥിക്കുന്ന എന്താണ്? മുക്തി. നമ്മ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞാണ് അല്ലെ. അപ്പൊ മുക്തിയല്ല നമുക്ക് ആവശ്യമുള്ളത്, ഭക്തിയാണ്. അപ്പം പറയണെന്ന് വെച്ചാൽ, അങ്ങനെ മുക്തി ലഭിക്കുകയാണെങ്കിൽ, അങ്ങനെ മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അസ്വസ്ഥം എന്ന് തന്നെ പോവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അങ്ങനെയാണെങ്കിൽ, കാരണം എന്റെ ആഗ്രഹം ഏത് സമയത്തും എന്ത് തന്നെയാണ്, ഭഗവാന്റെ ഗീതങ്ങൾ കേൾക്കാനും ഭഗവാനെ പാതാരങ്ങളെ കുറിച്ച് അതൊക്കെ സങ്കീർത്തനങ്ങൾ ഇതൊക്കെ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ ഇതെനിക്ക് ലഭിക്കില്ലല്ലോ എന്നുള്ള വിഷമാണ് ശരിക്കും ഇതിൽ പറയുന്നത്. അതാണ് ഒരു ഭക്തന്റെ ഏറ്റവും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞ ഭഗവത് സേവനം. അതിന്റെ അപ്പുറത്തേക്കൊന്നും ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അതാണ് ചുരുക്കി പറഞ്ഞു തരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് മഹാനായ ചക്രവർത്തി ഭരതനെ കുറിച്ച് 5:14-44 പറയുന്നത് എന്ത്? കുറച്ചൊന്ന് സ്ലോ ചെയ്ത് പറഞ്ഞോളൂ മാതാജി, സ്പീഡില്. മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിലുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സുഖസമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവ ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞത്. ഭഗവാനായിട്ട് അത്ര ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മളെല്ലാതും ഉപേക്ഷിച്ചിരിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അതേവരെ നമ്മളിത് ഉപേക്ഷിക്കൂല. നമ്മള് രണ്ട് കയ്യിൽ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിരിക്കുന്ന പോലെയാണ് നമ്മള്. അപ്പൊ പറഞ്ഞത് ഇതാണ് അതിന്റെ അൾട്ടിമേറ്റ്. ഇതെല്ലാതും അതാണ് ഭരത മഹാരാജാന്റെ കഥ പറയുന്നത്. കാരണം ഇതൊക്കെ ഭൗതികതയാണെന്ന് മനസ്സിലാക്കുകയും ഭഗവാനുള്ള ആ ആസക്തി മാത്രം നിലനിൽക്കുകയും ചെയ്യുക. അതാണ് ശരിക്കും പറഞ്ഞു തരുന്നത് നമ്മൾ. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അതാണ് നമ്മൾ പരിശ്രമിക്കുകയാണ്. നമ്മൾ പല ജന്മങ്ങളിൽ ചിലപ്പോൾ വേണ്ടി വരും, എന്നാലും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രം. ഹരേ കൃഷ്ണ. അടുത്തത് മൂന്നാമത്തത്, ശ്രീമദ് ഭാഗവതം 6:11-25 പ്രസ്താവിക്കുന്നത് എന്ത്? കേട്ടില്ല പ്രഭു? കേട്ടു, പറയൂ. ഭഗവാനെ, ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരുപക്ഷെ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് വരാം. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കി എന്നും വരാം. എന്നാൽ എനിക്കത് വേണ്ട. യോഗസിദ്ധികളും വേണ്ട. ആത്മീയ മോചനങ്ങളും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള
അവസരവും മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് പറയുന്നത് ശ്രീമദ് ഭാഗവതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഭക്തിക്ക് നമ്മൾ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയല്ലാതെ നമ്മളെ പിറകെ പോന്നുള്ളൂ. അതാണ് പ്രത്യേകത. അതിന് ഭക്തി കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും കിട്ടും. അപ്പൊ പറഞ്ഞാണ്, അപ്പൊ ഞാൻ അത് ഉപേക്ഷിച്ചു. കാരണം ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഭക്തി സേവനം വിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം അത്രയും ഉയർന്നതിലെത്തി. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ IAS ഓഫീസറിൽ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക് കിട്ടുന്ന IAS ഓഫീസർ ആവണമെങ്കിൽ അല്ലെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ IAS ഓഫീസർ പഠിച്ചപ്പോ ഈവൻ കളക്ടർ റെസിഗ്നേഷൻ ചെയ്താൽ എന്താണ്, ആൾക്കാർ അല്ലെങ്കിൽ നല്ല പൊസിഷൻ ഉണ്ട്. ഇത് തന്നെയാണ് സംഭവം. ആ പൊസിഷൻ ആളുള്ളതാണ്. ഇത് തന്നെയാണ്. ഇതിന്റെ ഒക്കെ താഴെയാണ്, ഈ ഭക്തിയുടെ താഴെയാണ് എന്താണ് ഈ യോഗസിദ്ധിയും അതേപോലെ ആത്മവിമോചനവും അതേപോലെ പ്രപഞ്ചത്തിന്റെ സർവ്വലോകങ്ങളുടെ അധിപതിയും ഒക്കെ പറയുന്നത് എന്താണ്? ഈ ഭക്തിയുദ്ധ സേവനത്തില് ഭഗവാനിലുള്ള ആസക്തിയെ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ വളരെ താഴെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്ന കമ്പാരിസൺ പറഞ്ഞു തരുന്നതാണ്. ഹരേ കൃഷ്ണ. അടുത്തത് 4 ശ്രീമദ് ഭാഗവതം 6:7-28 ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ എന്താണ്? പ്രിയേ, നാരായണിൽ അഥവാ കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും, അതല്ല നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും, അല്ലെങ്കിൽ എന്തിനേറെ ഏതു പരിസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏത് പരിസ്ഥിതിയും സമാനമാണ്. അതാണ്. ആ ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഈ ജീവിത അവസ്ഥയെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. അതാണ് ആചാര്യന്മാരൊക്കെ പ്രത്യേകത നമ്മൾ കാണുമ്പോൾ അറിയാം അല്ലെ. അവർ കുടിയിലായാലും കൊട്ടാരാണെങ്കിലും ഒക്കെ ഒരേപോലെ ആയിരിക്കും. കാരണം എല്ലാതും ഭഗവാനിലേക്ക് കൊടുത്തു കഴിഞ്ഞു. ശരീരം അടക്കം എല്ലാതും ഭഗവാന്റെ ആണ്, നമ്മുടേതല്ല. നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ പറഞ്ഞു, ഞാൻ ആ ത്യാഗം ചെയ്ത് ഈ ത്യാഗം, നമ്മൾ എന്ത് ത്യാഗം, നമ്മൾക്ക് ത്യാഗം ചെയ്യാൻ നമ്മൾക്കിൽ വല്ലതും ഉണ്ടാ? നമ്മൾ സിമ്പിൾ ആലോചിച്ചാൽ തന്നെ നമ്മൾക്കിൽ എന്താ ഉള്ളത്? എന്തെങ്കിലും അതുണ്ട്, ഇതുണ്ടെങ്കിൽ നമ്മൾക്കിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. മനസ്സിലായ? അത് എല്ലാതും ഭഗവാന്റെ ആണ് അല്ലെ. നമുക്കറിയാം, നമ്മുടെ ശരീരം പഞ്ചഭൂതം അതും ഭഗവാന്റെ സൃഷ്ടിയാണ്. നമ്മളെ ജീവാത്മാവും അതും ഭഗവാന്റെയാണ്. പിന്നെ നമ്മൾ നമുക്ക് എന്താ ഉപേക്ഷിക്കാനുള്ളത്? ഒന്നും ഉപേക്ഷിക്കാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അതാണ് ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഭഗവാനാണ് കാര്യങ്ങൾ നോക്കുന്നത്. അതാണ് പറഞ്ഞത്, എന്തിനേറെ ഏത് പരിസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. കാരണം എല്ലാതും എന്റെ ശരീരവുമായാലും എന്റെ ആത്മാവാണെങ്കിലും ഭഗവാന്റെ തന്നെയാണ്. കാരണം നമ്മള് ഭഗവാനിലേക്കാണ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, നാരായണന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എന്ന ഒറ്റ കാരണം കൊണ്ട് അവർ ഭൗതിക ലോകത്തിൽ ഏത് പരിസ്ഥിതിയും സമാനമാണ്. എന്തുണ്ടായാലും അതെന്നെ എന്നെ ബന്ധിക്കുന്ന കാരണമല്ല എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. അതൊക്കെയാണ് അൾട്ടിമേറ്റ്. അൾട്ടിമേറ്റ് എന്ന് പറയില്ലേ, അതാണ് ഭാഗവതത്തില് പറഞ്ഞു തരുന്നതാണ്. ആരാണ് പറയുന്നത്? ഈ പരമശിവൻ അല്ലെ. ശിവൻ ആരോട് പറയണ? സതീദേവിനോട് പറഞ്ഞു കൊടുക്കണാണ്. അപ്പോൾ നമ്മളെ നമുക്കറിയാം, പലരും ചോദിക്കുന്നത് ശിവന് തുല്യല്ലേ, ബ്രഹ്മാവ് തുല്യല്ലേ, അത് തുല്യല്ലേ? ഇതൊക്കെ തുല്യാണ്. പക്ഷെ എന്താണ്, അത് ഓരോരുത്തർക്കും ഓരോ പൊസിഷൻസ് ഉണ്ട്. ഭാഗവതം നമുക്കറിയാം ഏറ്റവും കൂടുതൽ എല്ലാ പുരാണങ്ങളിലും മാക്സിമം പുരാണങ്ങളിലും ഭഗവാനെ പറ്റിയിട്ടുള്ള വർണ്ണിച്ചിട്ടുള്ള പുരാണങ്ങളാണ്. അപ്പൊ അത് നമ്മള് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവും. ഭഗവാൻ തന്നെ, പരമശിവൻ തന്നെ എന്താ പറയുന്നത്? ഭഗവാനെ പറ്റിയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഭാഗവതം 5 ഭാഗവതം 6:8-24 ഇന്ദ്രൻ ദിതിയോട് പറയുന്നത് എന്ത്? അമ്മേ, എല്ലാവിധത്തിലുമുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കണം അല്ലെ. തിഥി, നമുക്കറിയാം തിഥി മാതാവ് അല്ലെ, ഇന്ദ്രൻ തിഥിയോട് പറയണം, അമ്മ എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ചെയ്യുന്നവർക്ക് അവരുടെ താല്പര്യം എന്താ? അവരാണ് ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. അവരാണ് ആ ബുദ്ധിയുള്ളവരെന്ന് പറഞ്ഞത് അവരാണ്. അതിന് നമ്മള് ഭക്തിയോഗത്തിന് ബുദ്ധിയോഗം കൂടെ പറയും. നമ്മൾ 3 യോഗങ്ങളല്ല ഭാഗവതി പഠിക്കുന്നത്. ഭഗവതിയിലുള്ളത് കർമ്മയോഗം, ജ്ഞാനയോഗം, അതേപോലെ തന്നെ ഭക്തിയോഗം. അപ്പൊ ഭക്തിയോഗത്തിന് ബുദ്ധിയോഗം എന്നും കൂടെ പറയും. ഓക്കെ, അടുത്ത ചോദ്യം. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്ന 7:6-25 സന്ദർഭം വിശദമാക്കുക. നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിൽ കൂടുതലായി ഒന്നും നേടാനില്ല.
അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെയിരിക്കെ പിന്നെ എന്തിന് നമ്മൾ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നു? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനമോ കൊണ്ട് പിന്നെ എന്ത് നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും തന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നവന് ഇപ്പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കീർത്തിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ എല്ലാവിധത്തിലുമുള്ള ഭൗതിക അനുഗ്രഹലബ്ധിക്കും ഉപരിയാണെന്ന് പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഈ പ്രസ്താവന വെളിവാക്കപ്പെടുന്നു. അതെ, ഓക്കെ. അപ്പൊ ഇത്രയുള്ള ഇതിൽ പറഞ്ഞത് ഇതും പ്രഹ്ലാദ് മഹാരാജും പറയാണ്. ഇതില് ഭാഗവതത്തില് പ്രഹ്ലാദ് മഹാരാജന്റെ കഥ പറയാണ്. പ്രഹ്ലാദ മഹാരാജും ഇത് തന്നെയാണ് പറഞ്ഞത്. അതിൽ കൂടുതൽ ഒന്നുമില്ല. അത് നാസ്തികരോട് പറഞ്ഞു കൊടുക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും അമൃത് എന്ന് പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ. അടുത്തത് ശ്രീമദ് ഭാഗവതം 8:3:20 ഗജേന്ദ്രന്റെ വാക്കുകൾ എന്താണ്? ഭഗവൻ, അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ഒരു സെക്കൻഡ് എന്താ പറഞ്ഞത്? അടുത്ത ചോദ്യം ഏതാ? ശ്രീമദ് ഭാഗവതം കേട്ടില്ല പ്രഭു? ശ്രീമദ് ഭാഗവതം 8:3:20 ഗജേന്ദ്രന്റെ വാക്കുകൾ എന്താണ്? ഓക്കെ, ഇതിലില്ലേ? ഒരു സെക്കൻഡ്, ഇത് വന്നില്ലല്ലോ. ഓക്കെ, പറഞ്ഞോളൂ. ശരി. ഭഗവൻ, അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ പയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സർവമംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പെടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായി ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. അത്ര മതി. അടുത്തത് എട്ടാമത്തേത് ശ്രീമദ് ഭാഗവതം 9:4:67 ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് എന്ത്? എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. പിന്നെ ശ്രീമദ് ഭാഗവതം 10:16-37 കാളിയന്റെ ഭാര്യയുടെ പ്രാർത്ഥന. ഭഗവൻ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗസിദ്ധികളോ ഭൗതികാസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ പാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പൊ ഇതില് പറഞ്ഞ കാളിയന്റെ ഭാര്യമാർ പറയണതും ഇത് തന്നെയാണ് അല്ലെ? ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ അതാണ് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഇതില് ഇതൊക്കെ എടുത്തു പറഞ്ഞത് ശ്രദ്ധിക്കണം. ഭാഗ്യം സിദ്ധിച്ച സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്ത രഹസ്യമായ യോഗ്യസിദ്ധികളോ ഇതൊക്കെ പറയുമ്പോൾ എന്താണ്? ഇതും അതിന്റെ ഗുണങ്ങളുണ്ട് ഇതിനൊക്കെ. അത് നമ്മൾ വിചാരിക്കണോ യോഗസിദ്ധി നമുക്ക് അങ്ങനെ പെട്ടെന്ന് ലഭിക്കണമെന്നില്ല. അപ്പൊ അത് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ അപ്പുറത്താണിത്. അപ്പൊ അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ പതുക്കെ നമ്മൾ ട്രൈ ചെയ്യണം. നമുക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത് വർക്കൗട്ട് ചെയ്ത് എടുക്കണം. അതാണ് പ്രത്യേകത. അപ്പൊ ഇതൊക്കെ ഈ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രപഞ്ചാധിപത്യത്തിനെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ഏതാണ് ഭക്തിയുത സേവന അല്ലെങ്കിൽ ഭക്തി വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ താഴെയാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ പോലെ നമ്മളുള്ളവർക്ക് വ്യക്തിക്ക് എന്ന് പറഞ്ഞത് ഇത് എളുപ്പമല്ല. യോഗസിദ്ധി നേടാവുന്നതും അല്ലെങ്കിൽ സ്വർഗലോകം കിട്ടാന്നൊക്കെ പറഞ്ഞത് നമ്മളെ പോലെ ഉള്ളവർക്ക് എളുപ്പമല്ല. അതാണ് അതും കൂടെ എഴുതിയിട്ടുള്ളത്. കാരണം ഇതിനേലും അതായത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്? വലിയൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും താഴ്ന്നായിട്ടല്ല കമ്പയർ ചെയ്യുക അല്ലെ? അതിനൊരു മുകളിലത്തെ ലെവലിലുള്ളവരാണ് കമ്പയർ ചെയ്യുക. ഇപ്പൊ MBBS MD എന്ന് പറയും. അങ്ങനെയായിരിക്കും കമ്പാരിസൺ നടക്കുന്നത് അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ ഈ സിദ്ധി കിട്ടിയവർ സ്വർഗലോകം എന്നൊക്കെ പറയുന്നത് തന്നെ ഉയർന്ന ലോകങ്ങൾ തന്നെയാണ്. അതിലേക്ക് എത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ എന്താണ്? അതിനെ വെച്ച് നോക്കുമ്പോ ഭക്തി എന്ന് പറയുന്നത് സമുദ്രത്തിന്റെ ഒരു തുള്ളി വെള്ളത്തിനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. അതായത് ഒരു തുള്ളി വെള്ളം മാത്രമേ ഉള്ളൂ ഈ സിദ്ധികളൊക്കെ എന്നാ പറഞ്ഞു തരുന്നത്. അത്രയും ഉയർന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. അടുത്തത് ഭാഗവതം
10:87-21 വേദങ്ങളുടെ മൂർത്തരൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭാഗം വ്യക്തമാക്കുക. ഭഗവാൻ, ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തരായ ആത്മീയാചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാഹ്യ സുഖാനുഭൂതികളെയെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. ഹരേഷ്ണ. ഇത് തന്നെയാണ് വീണ്ടും ഈ ഭാഗവതത്തിനടുത്ത. അപ്പൊ നോക്കി, ഈ ഭാഗവതത്തിന്റെ പല സ്കന്ധങ്ങളും 12 സ്കന്ധമാണുള്ളത്. 12 സ്കന്ധം ടച്ച് ചെയ്ത് പോവാണ്. ഈ 12 സ്കന്ധത്തിലെയും പല അധ്യായത്തിലെയും പല ശ്ലോകങ്ങൾ എടുത്തെടുത്ത് നമ്മളോട് പറഞ്ഞു തരാണ്. അൾട്ടിമേറ്റ് ഭാഗവതം എന്ന് പറഞ്ഞത് നമുക്ക് എന്താണ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവത് സേവനം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ഇല്ല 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 എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ 12 സ്കന്ധവും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമുക്ക് ഭഗവാന്റെ സേവനം മാത്രമാണ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ ശക്തി എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. എല്ലാ സ്കന്ധത്തിന്റെയും ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. അടുത്തത് 11 ശ്രീമദ് ഭാഗവതം 11:14-14 ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്ത്? ഉദ്ധവരെ, എന്നെക്കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഉള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടു കൂടിയവർ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുകയില്ല. ഇതിലും ഇത് തന്നെയാണ് ഉദ്ധവര് പറയണാണ്. ഉദ്ധവർ എന്നെ കുറിച്ച് അതായത് ഉദ്ധവരോട് പറയാണ് ഭഗവാൻ, അല്ലെ? ഇതൊക്കെ 11ാമത്തെ സ്കന്ധത്തിലത്തെ കാര്യമാണ് പറയുന്നത്. അതിലും ഇത് തന്നെയാണ്. അപ്പൊ എന്താണ് ബ്രഹ്മപദം എന്ന് പറഞ്ഞാൽ അത് ഈസിയുള്ളതല്ല. ബ്രഹ്മപദം, ഇന്ദ്രപദവി ഈസിയുള്ളതല്ല. സർവലോക പദവി അത് ഈസിയുള്ളതല്ല. പിന്നെ ഐശ്വര്യസിദ്ധി, ഷഡ് ഐശ്വര്യസിദ്ധികൾ, ഇതൊല്ല. അതിൽ മുക്തി, ഇതൊന്നും അത്ര ഈസിയുള്ളതല്ല. അതിനേലപ്പുറമാണ് ശരിക്കും ഭക്തി. അപ്പൊ ഭക്തി, ഞാൻ എപ്പോഴും നമ്മൾ പറയുന്നത് അതാണ്. ഭക്തി എന്ന് പറയുമ്പോ നമ്മൾ അതിന് എല്ലാവരും പറയുന്ന ഭക്തി നമ്മൾ പരിശീലിക്കണം. പക്ഷെ എന്താണ്, പലർക്കും പല ലെവലിലായിട്ടുണ്ടാവും. പല ജന്മങ്ങൾ ചെയ്തു വരുന്ന കാരണം കൊണ്ട് പലരും പല ലെവലിലായിരിക്കാം. എന്നിരുന്നാലും വീണ്ടും നമുക്ക് കുറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നമ്മൾ കൂടുതൽ അടുക്കും തോറും പ്രകൃതി, ഭഗവാനല്ല പരീക്ഷിക്കുക, പ്രകൃതി നമ്മളെ പരീക്ഷിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോണത്. നമുക്കറിയാം സുധാമാര കഥ അല്ലെങ്കിൽ കുചേലന്റെ കഥകളൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട്, എല്ലാതും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. അവിടെ എത്തുമ്പോ ഭഗവാന്റെ അടുത്തേക്ക് എത്താ എന്ന് പറഞ്ഞത് എല്ലാം 100% സറണ്ടർ മൂഡിലേക്ക് എത്തിക്കഴിഞ്ഞാലോ നമ്മൾ ഇവിടേക്ക് എത്തുള്ളൂ. അതിന് മുന്നത്തുള്ള അവസ്ഥയിലേക്കൊക്കെ നമുക്ക് നേടാം. പക്ഷെ അൾട്ടിമേറ്റ് എന്താണ്, ഭക്തി മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അടുത്തത് 12ാമത്തെ ഭഗവാന്റെ ദാമോദര രൂപം ഏതാണ്? അത് കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. ഓക്കെ. ദാമോദരൻ എന്ന് പറയുമ്പോൾ എന്താണത്? ദാമോദരൻ എന്ന് പറയുമ്പോ ദാമം എന്നാൽ കയറ്. അത് ക്വസ്റ്റ്യൻ കയറുണ്ട് അല്ലേ? അതന്നെ, കയറുകൊണ്ട് കെട്ടിയിട്ടാണ് ഉരല് അല്ലേ? ദാമോദരൻ, കയറുകൊണ്ട് കെട്ടിയിട്ടാണ് ഉദരത്തിൽ അല്ലെ? ഭഗവാന്റെ ഉദരത്തിൽ കയറുകൊണ്ട് കെട്ടിയിട്ടാണ് ദാമ ഉദരം, അതായത് ദാമോദരൻ എന്ന് പറയുന്ന പേര് തന്നെ വരുന്നത്. ആ കഥ നമുക്ക് അറിയാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് നമുക്കറിയാം. കഥ അറിയാവുന്നതല്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. കേട്ടിട്ടുള്ളല്ലേ നിങ്ങള്? ഓക്കെ. അടുത്തത് പറഞ്ഞിരിക്കും. അത് 13ാമത്തെ ദാമം എന്നാൽ എന്തെന്നില്ലത്. അപ്പൊ ദാമം എന്നാൽ കയർ. ദാമം എന്ന് വെച്ചാൽ കയറ്, ഉദരം, ദാമോദരം. ഉദരം എന്ന് പറഞ്ഞാൽ വയറ്. അപ്പൊ വയറിൽ കെട്ടിയിടിക്കുക. നമുക്കറിയാം നാളെ കുബേരനും മണിഗ്രീവന്റെ കഥ അറിയാം അല്ലെ? അവരാണ് അതിന്റെ കാരണക്കാരൻ ശരിക്കും. അവിടെ നിന്നാണ് തുടങ്ങുന്നത് കഥ അതിന്റെ. വീണ്ടും ക്വസ്റ്റ്യൻ അത് തന്നെ. എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്? ക്വസ്റ്റ്യൻ അത് തന്നെയാണ് അല്ലേ? ഓക്കെ. മഹാകുസുതിയായ കൃഷ്ണനെ കൊണ്ട് മടുത്തിട്ട് കുട്ടിയുടെ ഭഗവാന്റെ വയറ്റത്ത് കയറ് കെട്ടി ഉരലിൽ ബന്ധിച്ചു. അങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ശിവൻ രാവണന് അനേക വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവും പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതം 1:8-20 കുന്തിദേവിയുടെ പ്രാർത്ഥന എന്താണ്? മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സന്തോഷിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതികാസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തത്ര അങ്ങയുടെ മഹാമാതിരേകത്തെ എന്നെ പോലെയുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? അതായത് കുന്തിദേവി പ്രാർത്ഥിക്കുകയാണല്ലോ, അതിന്റെ അകത്ത് കുന്തിദേവിക്ക് ബുദ്ധി ഇല്ലാന്നല്ല നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ദേവതാ സങ്കല്പ ബുദ്ധിയുള്ള അതിന് ഏത് ദേവത സങ്കല്പത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്? നമ്മൾ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി വരുന്നത് സരസ്വതി ദേവിയാണ് അല്ലേ? അപ്പൊ അതെന്ന് പറയുന്നത് ഒക്കെ വിനയത്തിന്റെ പോയിന്റ്സുകളാണ് അതൊക്കെ. പരഹംസർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വലിയവനാണ് അങ്ങ്. പരഹംസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സന്യാസത്തിൽ തന്നെ ഏറ്റവും ടോപ്പാണ് പരഹംസം എന്ന് പറയുന്നത്. സന്യാസത്തിൽ തന്നെ പല ഡിവൈഡേഷൻ ഉണ്ട്. അതിലൊന്നാണ് ലാസ്റ്റ് വരുന്നതാണ് പരഹംസൻ എന്ന് പറയുന്നത്. അതാണ് പരഹംസൻ എന്നുള്ള വേർഡ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാജ്ഞാനികള്, അപ്പൊ അവരെ വെച്ച് കമ്പയർ ചെയ്യാണ് ഹരേഷ്ണ. അടുത്ത് ആത്മാരാമന്മാർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? മുക്താത്മാക്കൾ. മുക്താത്മാക്കളെയല്ലേ പ്രഭുജി? അതല്ല, ഭൗതിക സുഖഭോഗങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതികാഭിലാഷം തികട്ടി സ്വതന്ത്രരാണ്. ഇവരാണ് ആത്മരാമന്മാർ എന്ന് വിളിക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ ആരാണെന്നാണ് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നത്? ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാർ എന്ന് ശ്രീല ഗോസ്വാമി പറയുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി, ഇതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം ഇല്ലേ മഹാരാജി? ഒരു 18 സ്വീകരിക്കാത്ത മുക്തി ഏതാണ്? 18 ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി ഏതാണ്? അത് സായുജ്യമുക്തി. സായുജ്യമുക്തി ഒരു ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല അല്ലേ? ഓക്കെ. പിന്നെ ഏറ്റവും സമുന്നതരായ ഭക്തർ എങ്ങനെയുള്ളവരാണ്? ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരായ ഭക്തർ. ഭഗവാന്റെ ഏത് രൂപത്തിൽ? ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാർ. കൃഷ്ണൻ രൂപത്തിൽ ധ്യാനിക്കുന്ന കൃഷ്ണ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരായ ഭക്തർ. ഏറ്റവും സമുന്നതരായിട്ടുള്ള ഭക്തർ എന്ന് പറയുന്നത് ഭഗവാന്റെ ആദിമ രൂപം അല്ലേ? അതാണ് ഭഗവാന്റെ രൂപം. അതിനാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. അതാണ് സമുന്നതമായിട്ടുള്ള ലെവലിലേക്ക് വരുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞു വരുന്നത് ഇതാണ്. ഇപ്പൊ സിമ്പിൾ ആയിട്ട് ചിലവർക്ക് ചിലപ്പോൾ ശ്രീരാമസ്വാമിനോടായിരിക്കും, ചിലപ്പോൾ വേറെ രീതിയിലുള്ള ദേവതകളായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ ഭഗവാന്റെ വിസ്തരം ഇപ്പൊ നരസിംഹ ഭഗവാനോടായിരിക്കാം. ഇത് തെറ്റെന്നല്ല പറയുന്നത്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. തെറ്റായിട്ട് നമ്മൾ ഒരിക്കലും കണക്കൂട്ടും. ഇപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നത് നമ്മൾ തെറ്റുന്നല്ല. ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സാമസുന്ദര രൂപം. നമ്മൾ അങ്ങനെ അത് ഭഗവാൻ തന്നെ പല സ്ഥലത്തും പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാണ്ടാണ്. കാരണം എന്താ പറയണത്, അവര് ആ ലെവലിലേക്ക് എത്തിയിട്ടില്ലാത്ത കാരണമുണ്ട്. പല ജന്മങ്ങൾ കൊണ്ട് ആയതുകൊണ്ടാണ് ഭഗവാനിലേക്ക് നമ്മൾ ആകർഷണം വരുന്നത് തന്നെ. അപ്പൊ അതിനെ തെറ്റെന്നല്ല പറയുന്നത്. അവർക്ക് കുറച്ചും കൂടെ സമയം പിടിക്കായിരിക്കും. അത്രേ ഉള്ളൂ അതിന്റെ കാര്യങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, അതിന് ഏറ്റവും എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി ആരെ ഭക്തനാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ് അല്ലെ? അപ്പൊ അവിടെ ശ്രീകൃഷ്ണൻ അവിടെ പോയി അല്ലെ? ഞാൻ ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, മനസ്സിലായ? അപ്പൊ നമ്മൾ ആ ലെവലിൽ മനസ്സിലാക്കണം. അതിൽ നിന്ന് കഴിഞ്ഞിട്ട് ഏറ്റവും ആ ആനന്ദം ലഭിക്കുന്നത്. അപ്പൊ ഭക്തിയില് പല ലെവലിലേക്ക് നമുക്ക് മാറാം. നമ്മളെ സംബന്ധിച്ച് ഏതെങ്കിലും ലെവലിലും കിട്ടിയാൽ മതി. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ ഇത്രയും കഴിഞ്ഞല്ലല്ല? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദ്യം? കഴിഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് അടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്തിടാം. ഹരേ കൃഷ്ണ. അടുത്ത 4ാമത്തെ സമയം ഉണ്ടല്ലോ, 15 മിനിറ്റോളില്ലേ? ഓക്കെ. ഹരേഷ്ണ. ഇതില് 5ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധ. അതായത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് പരിശുദ്ധി വേണം അല്ലെ? അതായത് നമ്മൾ ആ ലെവലിലേക്ക് എത്തണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാലും മറ്റേ പരിപൂർണമായിട്ടുള്ള ലെവലിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ കഴിയുള്ളൂ. ഇതിനെ പറ്റിയാണ്
ഈ അധ്യായത്തിൽ പറയുന്നത്. അതായത് ശ്രീല ഭക്തിയുത സേവനത്തിന്റെ പരിശുദ്ധി. ശ്രീല രൂപ ഗോസ്വാമി ഇതേവരെ ഉപദേശത്തിന്റെ സാരാംശം ഇങ്ങനെ സംഗ്രഹിക്കാം. അതായത് ഇപ്പൊ 4 ചാപ്റ്ററുകളോടുകൂടി പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. ഭൗതിക കാര്യത്തിലോ ആത്മീയ ദീപ്തിയിലോ വിലയം പ്രാപിക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾ ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമാവില്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുത സേവനം. ഇതാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെയാണ്. കാരണം എന്താണ് ഇതിൽ പറഞ്ഞത്? നമുക്ക് ഭൗതിക കാര്യങ്ങളോ ആത്മീയ ദീപ്തി, അതായത് നമ്മൾ മുക്തിപദം അങ്ങനെയൊക്കെ അല്ലെങ്കിൽ സിദ്ധികള്, പല സിദ്ധികളൊക്കെ ഉണ്ട് അല്ലെ. ഈ സിദ്ധികളൊക്കെ ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങൾ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾ എത്തില്ല. നമ്മൾ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുള്ളൂ. അൾട്ടിമേറ്റ് നമ്മൾ ആ കറക്റ്റ് പൊസിഷനിലേക്ക്, നമ്മൾ കറക്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയില്ലേ, ആ പോയിന്റിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ നമ്മൾക്ക് എത്താൻ കഴിയില്ല എന്ന് ആര് പറഞ്ഞു തരാണ്? രൂപ ഗോസ്വാമി പറഞ്ഞു തരാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത്. നമുക്ക് ഈ പെട്ടെന്നതൊന്നും നടക്കില്ല. ഇത് സത്യമാണ്. ആചാര്യന്മാരുടെ ലെവലൊക്കെ കറക്റ്റ് ആണ്. അപ്പൊ നമ്മൾ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യേണ്ടത്? കുറച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പതുക്കെങ്കിലും നമ്മൾ കുറച്ച് കൊണ്ടുവരണം. അതാണ് ചെയ്യണം. അപ്പൊ ഭൗതികത കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ആത്മീയത കൂടും, അല്ലെങ്കിൽ ആത്മീയത കൂടുമ്പോ ഭൗതികത കുറയും. അപ്പൊ ഭൗതികത കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താണ്, അതിന് നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് നാമം ജപിക്കുന്ന സിമ്പിൾ പറയുന്നത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞതും അത് തന്നെയാണ്. കാരണം കലിയുഗത്തില് ഇങ്ങനത്തെ കാര്യങ്ങളും നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രെങ്കിലും നമ്മൾ ജപിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനെയാണ് ശരിക്കും ഇതിന്റെ ഒക്കെ അപ്പുറത്താണ് ശരിക്കും ഭക്തിയുത സേവനം. അതാണ് പരിശുദ്ധി എന്ന് പറഞ്ഞത്. ആ ലെവലിലേക്ക് എത്തുമ്പോഴോ നമ്മൾ പരിശുദ്ധിയോടുകൂടി ഭക്തിയുത സേവനം നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അത് ഏതെങ്കിലും രാജ്യത്തിന്റെ, സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിസ്ഥിതിയുടെയോ 4 അതിരുകൾ ഒതുങ്ങുന്നതുമല്ല എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭഗവത് സേവനം സർവാതിശായിയാണ്, അഹൈതവും. അപ്പൊ എന്താണ് ഇത് അതെന്ത് പറഞ്ഞു വരുന്നത്? ഇത് ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള അല്ല. കൃഷ്ണാവബോധം ഭഗവാൻ എന്ന് പറഞ്ഞത് അത് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ പാകിസ്ഥാനോ അല്ലെങ്കിൽ അമേരിക്കയോ ഒക്കെ ഉള്ളതല്ല. അത് ഒരേ വർഗത്തിന്റെ അല്ല. പിന്നെ സൗത്ത് ഇന്ത്യക്കാർക്കല്ല അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കാർക്ക് ഉള്ളതല്ലത്. അതേപോലെ ഒരേ പരിസ്ഥിതികൾ, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഒരു വർഗോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിനോ ഇതിനൊന്നും ഉള്ളതല്ല. ഇതെല്ലാവർക്കും കൂടി ഉള്ളതാണ്. അഹൈതവും. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല അല്ലാതെ ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. അതാണ് ഭക്തി എന്ന് പറയുമ്പോ പ്രതീക്ഷകൾ ഇല്ല. അർജുനന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഭഗവാനോടുള്ള ആഗ്രഹം, ഭഗവാൻ കൂടെ നിന്നാ മതി എന്നാ പറയുന്നത്. ഭഗവാന്റെ തന്നെ സൈന്യമാണ് ഭഗവാനെതിരെതിരുന്നത് ചെയ്യണത്. അപ്പൊ ഒന്ന് ആലോചിക്കുക ആ അവസ്ഥ. അതും ഒരിക്കലും തോൽക്കാത്ത സൈന്യം, നാരായണ സൈന്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തോൽക്കാത്ത സൈന്യമാണ് അല്ലെ. ആ നാരായണ സൈന്യത്തിനോട് എതിരാണ് ആര് നിൽക്കുന്നത്? ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ചിന്തിച്ചു നോക്കിയ ആ അവസ്ഥകളൊക്കെ. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല അത്. യാതൊരു വിധവുമായ ഭൗതിക പരിസ്ഥിതിയിൽ നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദ ചിന്ത കൂടാതെ അതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പൊ എന്താണ്? ഇത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അല്ലാണ്ട് ഇത് ഒരു രാജ്യത്തിന, ഒരു കാസ്റ്റിന അല്ലെങ്കിൽ വേറെ അങ്ങനെയല്ല. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഭാഗവതം എന്ന് പറഞ്ഞത് അത് പ്രത്യേകിച്ച് ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇന്നവർക്ക് വേണ്ടി മാത്രം പാടുള്ളൂ, ഇന്നവർക്ക് മാത്രം ഇത് വായിക്കാൻ പാടുള്ളൂ, ഇന്നവർക്ക് മാത്രം ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ആകപ്പാടെ പറഞ്ഞിട്ടുള്ളതാണ് ഭക്തി വേണം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം. അപ്പൊ ഇത് ലൈൻ ശ്രദ്ധിക്കുക. മധ്യകാലത്ത്, അതായത് നമുക്കറിയാം 500 വർഷം മുന്നത്തെ കാലഘട്ടമാണ് മധ്യകാല ഭഗവാൻ ചൈതന്യ സുഹൃത്ത്. കാരണം ചൈതന്യ മഹാപ്രഭു ജന്മം എന്ന് പറഞ്ഞ ഏകദേശം 500 വർഷം മുന്നാണ് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞ ആ സമയത്ത് ചൈതന്യ മഹാപ്രഭുവിന്റെ സുഹൃത്തും സഹവാസിയുമായിരുന്നു നിത്യാനന്ദ പ്രഭു. നമുക്കറിയാം നിത്യാനന്ദ 6 ഗോസ്വാമികളിൽ ഒരു ഗോസ്വാമിയാണ് നിത്യാനന്ദ പ്രഭു. അപ്പൊ കാലശേഷം, അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിൽ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്തുണക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അപ്പൊ ഇതാണ് ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യം. ഓപ്പൺ ആയിട്ട് നമ്മളൊന്നും അടച്ചു വെക്കണില്ല. നമ്മളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളടക്കം ഓപ്പൺ ആയിട്ട് പറഞ്ഞു തരാണ് പ്രഭാസ്വാമി ആയാലും. ഇതിങ്ങനൊക്കെ നടക്കും, ഈ കലിയുഗത്തിൽ ഇതൊക്കെ നടക്കും എന്നാ പറയണത്. ഇപ്പൊ അത്രയും വലിയൊരു ആചാര്യന്റെ പിന്മുറക്കാരെന്താ ചെയ്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പറഞ്ഞാണ് ഞങ്ങളാണ് ഇതിനൊക്കെ നടത്തിപ്പുകാര്, ഞങ്ങൾ പറയണത് കേൾക്കാൻ പാടുള്ളൂ, ഞങ്ങളെ കൃഷ്ണാബോധം പ്രസംഗിക്കാൻ അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വന്നിരുന്നു എന്നാ പറയുന്നത്.
പറയുന്നത്. അതാണ് പറയുന്നത്. ഇതൊക്കെ നല്ലത് ചെയ്താലും അതിന്റെ കുറെ കാലം കഴിയുമ്പോൾ ഇങ്ങനെ പറയില്ല, ഇങ്ങനത്തെ ശക്തികൾ ഇതിൽ വരും. അത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റുന്നല്ല അതിന്റെ അർത്ഥം, മനസ്സിലേ? അപ്പൊ നമ്മൾ എന്താണ് അവിടെ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് എല്ലാവരും എന്താണ് അതിൽ നിന്ന് തിരിഞ്ഞു പോകും അല്ലെ? അപ്പൊ പറഞ്ഞു അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരെന്ന് വിളിച്ച് അവരവരുടെ ജാതി എന്നിട്ട് ഞങ്ങളാണ് ഗോസ്വാമികൾ എന്ന് പറഞ്ഞു. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിക്കാനും അവകാശം എന്നുള്ളതെന്ന് അവർ വാദിച്ചു. എന്നിട്ട് അവര് പറഞ്ഞ് ഇത് കൃഷ്ണാവബോധം ചൈതന്യ പ്രഭുവിന്റെ പിന്നെ നിത്യാനന്ദ പ്രഭു ആണ് ഏറ്റവും വലിയ ശിഷ്യൻ. അപ്പൊ ശിഷ്യന്റെ പിന്തലമുറക്കാരാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങൾക്ക് മാത്രമാണ് ഇതിന്. എന്നിട്ട് അവരൊരു ഗോസ്വാമി എന്ന് പറഞ്ഞ ഒരു ജാതി സൃഷ്ടിച്ച് ഇതിങ്ങനെ കുറെ കാലം നടന്നുകൊണ്ടിരുന്നു. അപ്പൊ അതാ പറഞ്ഞ അതിങ്ങനെ നമ്മളിൽ ഏത് കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാലും ഇങ്ങനത്തെ കാര്യം ഇതൊക്കെ നമ്മളെ കാസ്റ്റ് സിസ്റ്റം ആയിട്ട് മറന്നു വന്നു. അതൊക്കെ നമുക്ക് അറിയാം. അതിനെപ്പറ്റി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്ന് വാദിച്ചു. അപ്പൊ അങ്ങനെയും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിന് പറഞ്ഞു ഇതില് എല്ലാതും തുറന്നു പറയുന്ന കാര്യങ്ങൾ ഒന്നും അടച്ചു വെക്കണില്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്, ഒരു സംശയമില്ല. മനുഷ്യരാണ് തെറ്റ്. നമ്മളൊക്കെ അത് പറഞ്ഞു, മനുഷ്യർക്ക് തെറ്റുകൾ സംഭവിച്ചിരിക്കും. തെറ്റുകൾ സംഭവിക്കാത്തവർ മനുഷ്യരല്ല. 4 ന്യൂനതകളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത് തെറ്റാണല്ലോ എന്നല്ല, തെറ്റ് നമ്മളുടെ തെറ്റ് അല്ലാണ്ട് ശാസ്ത്രമല്ല തെറ്റ്. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗരീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യർ ഇവരുടെ അവകാശവാദത്തെ തകർത്ത് കളയുന്നതുവരെ ഇക്കൂട്ടർ അവരെ കൃത്യം അധികാരം ചെലുത്തി വന്നിരുന്നു. അപ്പൊ എന്താണ് ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കാലഘട്ടം വരെയും അവരുടെ കൃത്യം അധികാരം നിലനിർത്തിക്കൊണ്ടിരുന്ന പറയുന്നത്. അപ്പൊ എന്താണ് ആ സന്യാസിക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി എന്ന് പറയുന്നത് പ്രഭാൽ സ്വാമിയുടെ ഗുരുദേവനാണ്. അപ്പൊ ആ സന്യാസിയിൽ ഒന്നും മിണ്ടാണ്ട് നാമം ജപിച്ചിരുന്ന പോലെ അങ്ങനല്ല. ചില സമയത്ത് എടുക്കേണ്ട ഡിസിഷൻ എടുക്കുക തന്നെ വേണം. അങ്ങനെ ആചാര്യന്മാര് പറയുന്നതും ആചാര്യന്മാര് ചെയ്യുന്നതും. അപ്പൊ എന്താണ് ആ അവകാശത്തെ നിയമപരമായിട്ട്, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയപരമായിട്ട് തന്നെ തോൽപ്പിക്കുകയാണ് അവരെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം അതിന് കഠിനമായ സമരം തന്നെ ചെയ്യേണ്ടി വന്നു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലാന്ന് സ്ഥാപിക്കപ്പെട്ടു. ഭക്തിയുത സേവനം ഒരു വ്യക്തിയെ, ഒരു രാജ്യത്തിന്റെ, ഒരു വർഗത്തിന്റെ കാര്യമല്ല എന്ന് സ്ഥാപിക്കപ്പെടാണ് ചെയ്യുന്നത്. അത് ഒന്നും കൂടെ അതിങ്ങനെ വരും, മാറ്റും, പിന്നും വരും, പിന്നെ തെറ്റും. ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് ഓപ്പൺ ആയിട്ട് നമ്മളോട് പറഞ്ഞു തരാണ്. അതൊക്കെ ഇങ്ങനെ സംഭവിക്കും. അതിലെ തെറ്റ് അത് നോക്കി നടന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തൂല. അതിന്റെ ശരി മാത്രം നമ്മൾ ശാസ്ത്രങ്ങൾ മാത്രം നമ്മൾ പഠിക്കുക. വ്യക്തികളെ നമ്മൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അത്യന്തം വിജയം നേടി. അങ്ങനെയാണ് പിന്നെ എന്താണ് ഒരു ഉത്തമ ബ്രാഹ്മണ പദവിയിലേക്ക് ഏതൊരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ എന്താണ് ആ 6 ഗുണമുള്ളത്, വിനയം, ലാളിത്യം, അങ്ങനെയുള്ള 6 ഗുണമുള്ളവൻ ആരാണോ, ഭക്തിയുള്ളവൻ ആരാണോ അവൻ ബ്രാഹ്മണനാണ്. ബ്രഹ്മത്തെ അറിഞ്ഞ വ്യക്തിയാണ് ബ്രാഹ്മണൻ. അതാണ് ഏതൊരു വ്യക്തിക്കും ബ്രാഹ്മണന്റെ അവസ്ഥയിലേക്ക് കടക്കാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആര്യ ഭക്തി സിദ്ധാന്ത സരസ്വതി ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം അത്യന്തം വിജയം നേടുകയാണ് ചെയ്തത്. അപ്പൊ ഇത് നമ്മളോട് പറഞ്ഞ ഇതില് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിങ്ങനെ റിക്കവറി ചെയ്തു എന്നൊക്കെ നമ്മളോട് അതിലുണ്ട്. നമ്മൾ ഇതൊക്കെ അടച്ചു വെച്ചിട്ട് കാര്യമില്ല. സത്യം അത് തെറ്റായാലും ശരിയാണെങ്കിലും അത് ഓപ്പൺ ആയിട്ട് നമ്മൾ പറയണം. അദ്ദേഹത്തിന്റെ ഈ നിലയിലുള്ള അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെ അഥവാ പ്രപഞ്ചത്തിലെ ഏത് മൂലയുമുള്ള ഗൗഡീയ വൈഷ്ണവനാകാം എന്ന നിലയിൽ വന്നത്. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി കാരണം കൊണ്ടാണ് ശരിക്കും എന്താണ് നമുക്കറിയാം. ഇപ്പൊ വേൾഡ് വൈഡ് ആണ് ഇസ്കോൺ എന്ന് പറയുമ്പോ വേൾഡ് വൈഡ് എല്ലാ രാജ്യത്തുണ്ട് ഇസ്കോണിന്റെ സെന്റേഴ്സ്. പ്രത്യേകിച്ച് അമേരിക്ക അങ്ങനത്തെ യൂറോപ്യൻ കൺട്രീസിലാണ് കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതലുള്ളത്. നമുക്കറിയാവുന്നതാണ് അതൊക്കെ. അപ്പൊ അവിടെ വരുമ്പോ ആർക്കും വൈഷ്ണവനാകാം. അപ്പൊ അതിന് പറഞ്ഞ അവിടെ ആർക്കും വൈഷ്ണവനാകാം. കാരണം അങ്ങനത്തെ രീതിയിലുള്ള ചിട്ടവട്ടങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശാസ്ത്രങ്ങൾ പഠിച്ച് അതേ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ വൈഷ്ണവനാകും. അതൊരു സംശയമില്ല. അല്ലാണ്ട് ഇന്നതാണ് പിന്നെ ഗോസ്വാമി ഇന്ന ഗോസ്വാമിയുടെ പറയക്കൊണ്ടുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, അങ്ങനൊന്നും യാതൊരു നിയമവും എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഭക്തിയുത സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുന്നത് ഓരോരുത്തരും ജന്മാവകാശമാണെന്ന് ശ്രീലരൂപം എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളും ഇതിന് അദ്ദേഹത്തിന് തെളിവ് നിരത്തുന്നുണ്ട്. നമ്മുടെ ജന്മാവകാശമാണ് എന്ന് കൃഷ്ണാവബോധം. ഭഗവാൻ എന്ന് പറഞ്ഞത് നമ്മുടെ ജനിക്കുമ്പോ തന്നെ നമുക്ക് അവകാശങ്ങൾ ഉണ്ടാവും അല്ലെ.
അതേപോലെ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞത് നമ്മുടെ ജന്മാവകാശമാണ്. ഇത് എല്ലായിടത്തും പല മതഗ്രന്ഥങ്ങളിലും ഇതിനെ തെളിവ് നിരത്തുന്നുണ്ട്. ഒരു ഗ്രന്ഥങ്ങളിലെ പല ഗ്രന്ഥങ്ങളിലും. അത് നമ്മൾ സിമ്പിൾ ആലോചിച്ചാൽ മതി. മമ വംശ ജീവലോക ജീവഭൂത സനാതന എന്നുള്ള ഒരൊറ്റ വേർഡില് ഭഗവാൻ അത് ക്ലിയർ കട്ട് നമ്മളോട് പറഞ്ഞു തന്നു കഴിഞ്ഞു. പിന്നെ എന്താണ്, നമ്മളിപ്പോ ജന്മം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ മാലിന്യങ്ങൾ പതുക്കെ പതുക്കെ മാറ്റിക്കളയണം. അത് മാത്രമുള്ള പ്രശ്നം. അത് വസിഷ്ഠ മഹർഷി, വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നു. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായി ഉദ്ധരിക്കുന്നത്. രാജൻ ഭക്തിയുടെ സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ മുതൽ ജനുവരി പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ. അതായത് പറയുന്നത് എന്താണ്, ഭക്തിയുത സേവനം നടത്താൻ എല്ലാവർക്കും അധികാരമുണ്ടെന്ന് പത്മപുരാണത്തിൽ പറയാണ്. അപ്പൊ അതിന് കാരണം പറയുന്നത്, നമുക്ക് തണുപ്പുണ്ടെങ്കിലും നമുക്ക് കുളിക്കാം അല്ലെ, അതിനൊന്നും യാതൊരു കണ്ടീഷനൊന്നും ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് എന്താണ് പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെ തന്നെയാണ്. നമുക്ക് അതിനുള്ള അവസരം. ദിലീപ് എന്ന് പറയണത് എന്താ മാതാജി? ഹരേഷ്, ഞാൻ ക്ലാസ് കഴിഞ്ഞോട്ട് നോട്ട് ചെയ്തേക്കിട്ടാ ഹരേഷ്. ദിലീപന്നെ ഉള്ളു പ്രഭുജി, ദിലീപന്നില്ല, ദിലീപൻ. ഓക്കെ, കുഴപ്പമില്ല, ഒന്ന് നോട്ട് ചെയ്താൽ മതി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്നിട്ട് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ഹരേഷ്ണ ദിലീപിനോട് പറയുന്നു. ഓക്കെ ഓക്കെ, ദിലീപിനോട് പറയുന്നു. ഓക്കെ, ശരി ശരി ഹരേഷ്ണ. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്ന ഒരു കഥയുണ്ട് ഇതുപോലെ തന്നെ. സ്കന്ദപുരാണത്തിൽ കാശിഖണ്ഡം എന്ന ഭാഗത്ത് ഇക്കാര്യത്തിൽ പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്തെ ശൂദ്രന് താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ നമ്മൾ അതിനു മുന്നേ പത്മപുരാണത്തിൻ പറഞ്ഞു, പിന്നെ ഭാഗവതത്തിലെ പല ശ്ലോകങ്ങൾ കോട്ട് ചെയ്തു. ഇനി എന്താണ് സ്കന്ദപുരാണത്തിനെ പറ്റി പറയുന്നത്? സ്കന്ദപുരാണത്തിലും പറയുന്നത് കാശിഖണ്ഡം എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ട്. ആ സമയത്ത് പല രാജ്യങ്ങൾ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. ആ രാജ്യത്തിൽ മയൂരധ്വജം എന്ന കാശിഖണ്ഡം എന്ന ഭാഗത്ത് എന്ന് പറയുമ്പോ സ്കന്ദപുരാണത്തിന്റെ ഒരു പാർട്ട്, അതിൽ പറയുമ്പോ മയൂരധ്വജം എന്ന രാജ്യം, ആ രാജ്യത്തില് ശൂദ്രന്മാരെ താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തിൽ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പൊ അന്നേ തന്നെ ഇത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ആർക്ക് വേണമെങ്കിലും വൈഷ്ണവനാകാം. അപ്പൊ അതിന് പറഞ്ഞ ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നൊരു തോന്നുന്നു. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. ഇത്രയധികം കാര്യങ്ങളാണ് നമ്മളെ പുരാണങ്ങളിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. കാരണം എന്താണ്, എല്ലാവർക്കും വൈഷ്ണവനാകാം, അതിന് യാതൊരു നിയമങ്ങളും ഇല്ല. പക്ഷെ എന്താണ്, ചിലരുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിയാണ് ചെയ്യുന്നത്. അത് കലിയുഗത്തിലൊക്കെ നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇങ്ങനെ വൈഷ്ണവർ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. ബ്രാഹ്മണരുടെ സഹായ ഗ്രന്ഥമായ വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്ത വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തിൽ പിന്താങ്ങുന്നുണ്ട്. അപ്പൊ എന്താണ് ഹരിഭക്ത വിലാസം, അതായത് രചിച്ചിട്ടുള്ളത് സനാതന ഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതിലും ഇതേപോലെ തന്നെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെയും ആ ഹരിഭക്ത വിലാസം രചിക്കുന്ന സമയത്ത് എന്താണ്, ഗോസ്വാമി, അതായത് സനാതന ഗോസ്വാമി ആണെങ്കിൽ എന്താണ്, അത് ആ റെഫറൻസുകളൊക്കെ എടുത്തിട്ടാണ് രചിക്കുക അല്ലെ. അപ്പൊ അതിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ കഴിയും എന്നാ പറഞ്ഞത്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരും. രസം ചേർന്ന വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ഗ്രന്ഥത്തിൽ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതൊക്കെ ആ പോയിന്റ് തന്നെയാണ്. കാരണം രസം ചേർന്ന് കഴിഞ്ഞാൽ വെള്ളോട് സ്വർണം, നമ്മള് ഭക്തി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ഉയർന്ന പദവിയിലേക്ക് നമുക്ക് കടക്കും. ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാം. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കാം. അപ്പൊ എന്താണ്, ഒരു പ്രോബ്ലം എത്ര ഉള്ളൂ, നമ്മൾ എന്താണ്, ഒരു ശരിയായ അധികാരി, ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് വളരെ സിമ്പിൾ ആണ്. കാരണം നമുക്ക് ഡയറക്ഷൻ വേണം അല്ലെ. എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കണമെങ്കിൽ തന്നെ നല്ല കോളേജും നല്ല സ്കൂളും, അല്ലെങ്കിൽ നല്ല സ്കൂൾ, അല്ലെങ്കിൽ നല്ല കോളേജ്, നല്ല ടീച്ചേഴ്സ്, നല്ല സിലബസ്, അതൊക്കെ നമുക്ക് വേണം. എന്ന് പറഞ്ഞ പോലെ ഈ ഗ്രന്ഥം, ഈ ശാസ്ത്രം പഠിക്കുന്നതിനും അതിൻ്റെതായ കുറച്ച് നിയമങ്ങളുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്യണം. നമ്മളിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭക്തി നമ്മളിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രാവർത്തികമാക്കാനും അതിന്റെ ഗൈഡൻസ് തരാനുള്ള ഗുരുക്കന്മാരെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അതിലേക്ക് കടക്കണം എന്നാണ് പറയുന്നത്. പിന്നെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു 11ാമത്തെ സ്കന്ധത്തില് 21:2 കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീല രൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യം തെളിവായി ഉദ്ധരിക്കുന്നത്.
കൃഷ്ണൻ പറയുന്നു യോഗ്യതയും അയോഗ്യതയും തമ്മിൽ എങ്ങനെ വേർതിരിക്കാം. അപ്പൊ രണ്ടുണ്ട്, യോഗ്യതയും അയോഗ്യത. ഭക്തിയുത സേവനത്തിന് വിനാദനത്തിൽ എത്തിയവർ പിന്നീട് ഒരിക്കലും പലതായ കർമ്മങ്ങളിലോ ദാർശനിക അഭിമുഖങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനം ഉറച്ചു നിന്ന് ആചാര്യന്മാരുടെ പ്രമാണങ്ങളും നിർദ്ദേശങ്ങളുടെ ചിട്ട അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതിനനുസരിച്ച് അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ എന്താണ് ഭക്തി അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്ത രണ്ട് കാര്യമാണ് അല്ലെ. അപ്പൊ അയോഗ്യത അല്ലെങ്കിൽ അയോഗ്യത അതിനെപ്പറ്റി പറയുമ്പോൾ എന്താണ്, ശരിക്കും യോഗ്യത എന്ന് പറയുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും എവിടേക്ക് എത്തിയിരിക്കണം. അതായത് പറയണത് ബലതായ കർമ്മങ്ങളെ ദാർശനിക അഭിമുഖങ്ങളെ അഭയം തേടുകയില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയിൽ നിന്ന് ആ വ്യക്തി വിട്ടിട്ടുണ്ടാവും. കൂടാതെ ആ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ടാവും, ഭക്തിയുത സേവനങ്ങളിൽ അത് ഉറച്ചു നിൽക്കുകയും ആചാര്യന്മാരും അതുപോലെ പ്രമാണം നമ്മൾ ഗുരു സാധു ശാസ്ത്ര ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ഉണ്ടായിരിക്കണം. നമുക്ക് ഇത് തന്നെയാണ് പറയുന്നത്, ഗുരു സാധു ശാസ്ത്ര ഇതായിരിക്കണം നമ്മുടെ അവസ്ഥ. പിന്നെ അതേപോലെ തന്നെ ഋഷഭദേവൻ പറയുന്നു. ഓക്കെ ഹരേഷ്, നമുക്ക് ഇതും കൂടെ വെച്ചിട്ട് നിർത്താം. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു. ഋഷഭദേവൻ പുത്രന്മാരോട് ഭാഗവതം 5 പറയുന്നതാണ്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. അപ്പൊ നമ്മൾ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രവൃത്തി മുഴുവൻ. അതിൽ തന്നെ കർമ്മം എന്ന് പറയുമ്പോൾ ശരിക്കും കർമ്മം എന്നതിന്റെ ഡെഫിനിഷൻ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ശാസ്ത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരെയാണ് കർമ്മി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവിതം അതിന്റെ അപ്പുറത്താണ്. ജനറൽ ആയിട്ട് പറയുമ്പോൾ കാമ്യകർമ്മങ്ങൾ നമുക്ക് പറയാം. ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്നുള്ള സരള വികാരം വളർത്തിയെടുക്കുന്നിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രതിയുടെ കർശനമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അൾട്ടിമേറ്റ് ഭഗവാനുമായിട്ടുള്ള സ്നേഹബന്ധം കിട്ടാത്തിടത്തോളം കാലം നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ കർശനമായ നിയമങ്ങൾ എന്നാ പറയുന്നത്, ഭഗവാന്റെ അല്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഭഗവാന്റെ നിയമങ്ങളല്ല, പ്രകൃതിയുടെ നിയമങ്ങളിൽ നമ്മൾ പെടും എന്നാ പറയുന്നത്. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമക്കനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന്റെ ബദ്ധശ്രദ്ധരായ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഇതില് പറയണത് ഇത്രേ ഉള്ളൂ. കാരണം നമുക്ക് വർണ്ണാശ്രമ തത്വങ്ങൾ ശരിക്കും നമ്മൾ പാലിച്ചു പോവുകയാണെങ്കിൽ കൂടിയും അത് അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് കടക്കാത്തിടത്തോളം കാലം നമ്മൾ ഈ മനുഷ്യരൂപം ദൂഷിപ്പിക്കുക, മനുഷ്യ ശരീരത്തിന് നമ്മൾ പറയില്ല, ചില വ്യക്തികൾ ആചാരത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇത് ഇവിടെ വെക്കണം. ഇപ്പൊ നമ്മൾ ചില സ്ഥലത്ത് ഒരു പൂജാ കാര്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ പൂ ഇവിടെ വെക്കാൻ പാടുള്ളൂ, അത് എന്തിനാ അവിടെ വെക്കുന്നത് അറിയില്ല, അത് അവിടെ വെക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവരുണ്ടല്ല. അപ്പൊ അതല്ല കാര്യം. അതെങ്ങനെ വെക്കണം, ആ ഭക്തിയോടെ എങ്ങനെ വെക്കണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിങ്ങനെ പാടുള്ളൂ അങ്ങനെയല്ല. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ ശരിയാണ്, അത് അവിടെ വെക്കാൻ പാടുള്ളൂ എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടാവും നമ്മളെ ശാസ്ത്രജ്ഞത്തിൽ. പക്ഷെ അൾട്ടിമേറ്റ് അത് അവിടെ വെക്കാൻ പറഞ്ഞതിന്റെ ഒരു കാരണം ഉണ്ടാവും. ഇതറിയാതെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. അത് വെറുതെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അതായത് വെറുതെ പോയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ അതിന് ലക്ഷ്യം ഉണ്ടാവില്ല എന്നാ പറഞ്ഞു. നമ്മൾ അതിന്റെ അവസ്ഥയിലേക്ക് പതുക്കെ നമുക്ക് ആ ഭക്തിയിലേക്ക് പതുക്കെ നമ്മൾ കടക്കണം. അതാണ് പറഞ്ഞത്. ഹരേഷ്, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. സമയമില്ല, 36. ഹരേഷ്ണ എത്തിക്കോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താൻ. നാളെ കാണാം നമുക്ക്. ശരി. അപ്പൊ വാഞ്ചകൽപരൂപേച്ഛ കൃപാസിന്റെ ഹരേ കൃഷ്ണ. കൃഷ്ണ